ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന KFC ചിക്കനാണ്. അതിന് വേണ്ടത് ജിഞ്ചർ പേസ്റ്റ്, ഗാർലിക് പേസ്റ്റ്, ചില്ലി, മൈദ പൗഡർ, കോൺഫ്ലവർ, ഗരം മസാല, കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി. മിക്സ് ചെയ്യേണ്ടത് 2 കപ്പ് മൈദ മാവ്. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് കോൺഫ്ലവർ പൗഡർ. 2 കപ്പ് മൈദയാണെങ്കിൽ 1 കപ്പ് കോൺഫ്ലവർ മതിയാവും. അതിൻ്റെ നേർ പകുതിയാണ് വേണ്ടത്. അതിൻ്റെ കൂടെ ജിഞ്ചർ പേസ്റ്റ്, അതിൻ്റെ കൂടെ തന്നെ ഗാർലിക് പേസ്റ്റ്, നമ്മൾ മിക്സിയിൽ അടിച്ച പേസ്റ്റ് ആക്കിയതാണ്. അതിൻ്റെ കൂടെ തന്നെ മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്, ചില്ലി ആവശ്യത്തിന്, ഗരം മസാലയും ആവശ്യത്തിന്. അതിൻ്റെ കൂടെ 2 നാരങ്ങ പിഴിഞ്ഞത് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം അതിനോടൊപ്പം തന്നെ കുറച്ച് വെള്ളവും കൂടി ചേർത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. എത്രത്തോളം മിക്സ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. അതിൻ്റെ കൂടെ തന്നെ കഴുകി വെച്ച ചിക്കൻ അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുക. മാവിന് അത്യാവശ്യമായിട്ടുള്ള ചിക്കൻ എടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. മിനിമം 1.5 അല്ലെങ്കിൽ 2 മണിക്കൂറോളം എരിവും ഉപ്പൊക്കെ പിടിക്കാനായിട്ട് വച്ചിരിക്കുക. ചിക്കൻ മിക്സ് ചെയ്യാനായി ഒരു മിക്സിംഗ് പൗഡർ റെഡിയാക്കേണ്ടതുണ്ട്. അവിടെ നമ്മൾ ആദ്യം 1 കപ്പ് കോൺഫ്ലവർ എടുക്കുക, പാത്രത്തിലേക്ക് തട്ടുക. 1 കപ്പ് കോൺഫ്ലവർ ആണെങ്കിൽ 2 കപ്പ് മൈദ മാവ് ഇടുന്നതായിരിക്കും നല്ലത്. ആദ്യം ഞാൻ 1 കപ്പ് മൈദ എടുത്തു. അതിൻ്റെ കൂടെ തന്നെ 1 കപ്പ് മൈദ മാവും കൂടി എടുക്കുക. അതിനുശേഷം കുറച്ച് ഗരം മസാല എടുക്കുക. നമുക്ക് ആവശ്യത്തിനുള്ള മസാല തട്ടുക. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് അത്യാവശ്യം ചില്ലി കൂടെ ഇതിൻ്റെ കൂടെ തന്നെ തട്ടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കുക. മാക്സിമം നന്നായിട്ട് തന്നെ ഇത് മിക്സ് ചെയ്യുക. ഉപ്പും മുളകും എല്ലാ സ്ഥലത്തും എത്തത്തക്ക രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ മിക്സ് ചെയ്തതിൻ്റെ കൂടെ തന്നെ നമുക്കൊരു 200 ഗ്രാം ഓട്സും കൂടി എടുക്കുക. നേരത്തെ റെഡിയാക്കി വെച്ച മിക്സിലേക്ക് 200 ഗ്രാം ഓട്സ് എടുത്ത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക.
ഞാനിവിടെ ചിക്കൻ പൊരിക്കാൻ വേണ്ടി എടുക്കുന്നത് ഒരു കുക്കറാണ്. ആ കുക്കറിലേക്ക് ഞാനിവിടെ അത്യാവശ്യമായിട്ടൊരു 2 ലിറ്റർ സൺഫ്ലവർ ഓയിലാണ് എടുക്കുന്നത്. ഈ ഹൈറ്റുള്ള കുക്കർ എടുക്കുന്നത് ചിക്കൻ മുങ്ങിക്കിടക്കാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഹൈറ്റുള്ള ഒരു കുക്കർ തന്നെ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുക്കുന്നത്. ഇപ്പം എണ്ണ നന്നായിട്ട് ചൂടായി തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വച്ചിരിക്കുന്ന ചിക്കൻ എടുക്കുക. ഈ ചിക്കൻ മിക്സ് ചെയ്യാനായിട്ട് ഞാൻ കുറച്ച് മുട്ട, അതായത് ഒരു 6-7 മുട്ട ഞാൻ എടുത്ത് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മുട്ട ലായനിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് മുന്നേ തയ്യാറാക്കിയ മിക്സ് പൗഡറിൽ നന്നായിട്ട് മിക്സ് ചെയ്യുക. മാക്സിമം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. ആ പൗഡർ എല്ലായിടത്തും പറ്റിക്കഴിഞ്ഞതിന് ശേഷം നമ്മളൊരു പ്ലേറ്റിലേക്ക് നമ്മൾ മാറ്റി വയ്ക്കുക. അപ്പോൾ ഈ മാറ്റുന്ന സമയം കൊണ്ട് എണ്ണ നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കും. തിളച്ചതിന് ശേഷം നമുക്ക് ചിക്കൻ നമുക്ക് റെഡിയാക്കാനായിട്ട് നമുക്ക് ഡിപ്പ് ചെയ്യാവുന്നതാണ്. ഇതേപോലെ നമുക്ക് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്യുക. പൗഡർ നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലാ സൈഡിലും പിടിക്കത്തക്ക രീതിയിൽ വേണം മിക്സ് ചെയ്യാനായിട്ട്. കാരണം നമ്മൾ ചിക്കൻ ഏകദേശം ഒരു 1.5-2 മണിക്കൂറോളം നമ്മൾ വച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഉപ്പ് കാര്യങ്ങളൊക്കെ ഇതിൽ പിടിച്ചിട്ടുണ്ട്, നന്നായിട്ട് തന്നെ പിടിച്ചിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മൾ പൗഡർ മിക്സ് ചെയ്യേണ്ടത്. പൗഡർ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഈ രൂപത്തിലാണ് ഇരിക്കുന്നത്. പൗഡർ മിക്സ് ചെയ്ത ഈ ഒരു ചിക്കൻ നമ്മൾ കുറേശ്ശെ തന്നെ നമ്മൾ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് നമ്മൾ കുറേശ്ശെ ഇടുക. എണ്ണ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കൂടെയാണ് ഞാൻ ഈ പൗഡർ മിക്സ് ചെയ്ത ചിക്കൻ ഞാൻ എണ്ണയിലേക്ക് കുറേശ്ശെ ഇടുകയാണ്. കാര്യം ഞാൻ ഹൈറ്റുള്ള കുക്കർ എടുക്കാനുള്ള റീസൺ എന്ന് പറയുന്നത് നല്ല രീതിയിൽ എണ്ണയിൽ മുങ്ങിക്കിടക്കും. അതുകൊണ്ടാണ് ഈ രീതിയിലുള്ള കുക്കർ എടുക്കാനുള്ള റീസൺ. നിങ്ങൾക്ക് ഏത് പാത്രം വേണമെങ്കിലും നിങ്ങൾക്ക് ചൂസ് ചെയ്യാം, അത് പ്രശ്നമില്ല. ഏകദേശം വെന്ത് കഴിഞ്ഞെന്ന് തോന്നുന്നു. നമുക്ക് ഈ ഒരു പരുവമാകുന്ന സമയത്ത് നമുക്ക് ഓരോന്നായിട്ട് നമുക്ക് മാറ്റാം. ഇതാണ് നമ്മുടെ KFC ചിക്കൻ. ഇത് നമുക്ക് പ്ലേറ്റിലേക്ക് നമുക്ക് സെർവ് ചെയ്യാം.